ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ആക്കുളം കായലിനടുത്താണ്. പക്ഷേ ഇത് കാണുമ്പോൾ തന്നെ നല്ല രീതിയിൽ വിഷമം നമുക്കുണ്ട്. എന്താണെന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഇവിടെ നല്ല രീതിയിൽ ഫിഷിങ്ങും ഉണ്ടായിരുന്നു, ബോട്ടിങ്ങും ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ഇവിടെ കാണാനില്ല. കാരണം വേറൊന്നുമില്ല, കായൽ ഫുള്ളായിട്ട് കുളവാടകൾ കയറുന്ന ഫുള്ള് നിറഞ്ഞു കിടക്കുവാണ്. അതേ ഒരു ഓർമ്മ വെച്ച് ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ ഇവിടെ ഫിഷിങ്ങിന് വന്നതാണ്. അപ്പോഴാണ് മനസ്സിലായത് എവിടെ നിന്ന് മീനിനെ പിടിക്കും എന്നുള്ള യാതൊരു അവസ്ഥയില്ല. വെള്ളത്തിന് ചുറ്റും തന്നെ ഇവിടെ കുളവാഴകൾ നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള റോഡും റീലും ഉപയോഗിച്ച് മാത്രമേ ഇവിടെ ഫിഷിംഗ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ട്രൈ ചെയ്തപ്പോൾ തന്നെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന 1-2 ലൂറുകളും പിന്നെ 2 ഫ്രോഗുകളും നമുക്ക് ഇതിൻ്റെ ഇടപെട്ട് മിസ്സിങ്. സൈസ് പായലുകളിൽ നമ്മുടെ കയ്യിലുള്ള ലൂറുകൾ മുഴുവൻ കുടുങ്ങാൻ തുടങ്ങിയതിന് ശേഷം നമ്മൾ ഇവിടുത്തെ ഫിഷിംഗ് നിർത്തുകയാണ് ചെയ്യുന്നത്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇവിടെ ഡെയിലി ഫിഷിങ്ങിന് വരാറുണ്ടെങ്കിൽ ആ സ്പോട്ട് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തേക്കണേ. ഇത് നിങ്ങളോട് കൂടിയുള്ള റിക്വസ്റ്റ് കൂടിയാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക.